ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സൂപ്പർ വീഡിയോ ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെറ്റനാടാണ്, പ്രസാദ് ചേട്ടനും കെ കെ ചേട്ടനും കൂടി ചേർന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സംശയങ്ങൾ, ഈ ഞാൻ 18 പോയിൻറ്റ് 19 പോയിൻറ്റൊക്കെ വെയിറ്റുള്ള സെറ്റുകൾ ഇൻസ്റ്റയിലും FBയിലൊക്കെ ഇടുമ്പോൾ അത് സത്യമാണോ അല്ലേ എന്ന് യൂട്യൂബിലെ കുഞ്ഞുങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഒരു സംശയം. അപ്പോൾ ഞാനും കരുതി അതൊന്നും തീർത്തു കൊടുക്കണ്ടേ പ്രസാദേ. കാര്യം ഇത് എത്ര പവനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഒരു മാല അത് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാല ഉണ്ടല്ലോ, ഇത് തന്നെ 6 പൗണ്ട് തികച്ചില്ല കേട്ടോ. ഇത് നല്ല കാഴ്ചയ്ക്കുള്ള ചെറ്റനാട് കളക്ഷൻസിൽ വരുന്നതാണ്. ചെറ്റനാട് കളക്ഷൻ പൊതുവേ വെയിറ്റ് കൂടുതലാണ് എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ 6 പൗണ്ടില്ല, 5.75 പൗണ്ടിലൊക്കെ വരുന്നത്, നല്ല നീളത്തിലുള്ള അല്ലേ. കൊള്ളാമോ കാണാൻ? അപ്പോൾ സൂം ചെയ്താണ് പ്രസാദ്, സൂം എല്ലാം അടുത്തു വന്ന് കാണിച്ചാണ്. മൈക്ക് അവിടെ ഇരിക്കുന്നു, കുഴപ്പമില്ല. എന്നാലും ഭംഗിയുണ്ടാടേ, കൊള്ളാമോ? കൊള്ളാല്ല അല്ലേ. ഇത് 6 പൗണ്ടില്ല കേട്ടോ, 46 ഗ്രാമേ ഉള്ളൂ. 46 ഗ്രാം എന്ന് പറയുമ്പോൾ 5.75 പൗണ്ടിൽ ലാസ്റ്റ് മാല ആയിട്ട് വേണമെങ്കിൽ ഇടാം. അത്ര സെറ്റപ്പ് ഉണ്ട്. ചെറ്റിനാട് ഇങ്ങനെ സെറ്റ് ഇടുമ്പോഴത്തേക്കും വലിയ സെറ്റ് ഇടലല്ലോ ഇടുന്നത്, നമ്മൾ ചെറിയ സെറ്റല്ലേ ഇടുന്നേ. ഇതാണ് നീളത്തിലുള്ളതും ഉണ്ട്. ഇത് 6.5 പൗണ്ടിൽ അടിപൊളി, നല്ല ലോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല നീളത്തിൽ പൊളിയല്ലേ. 6.5 പൗണ്ടേ ഉള്ളൂ കേട്ടാ, ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖടാ. 6.5 പൗണ്ടിൽ നല്ല മാല വെറൈറ്റി. അടുത്തൊന്നും വെച്ചാൽ മോനെ പ്രസാദ്, എൻ്റെ മുഖം കാണിച്ചില്ലേ, കാണിക്കണ്ട, ഞാൻ ഫേമസ് ആണ്. നെക്ലസൊക്കെ ഒന്ന് ഫേമസ് ആവട്ടെ. 6.5 പൗണ്ടിൽ ലക്ഷ്മിയുടെ ലോക്കറ്റ്. നമ്മൾ വിജയദശമിയൊക്കെ വരെയല്ലേ, ഷോപ്പൊക്കെ ഓപ്പൺ ആണ് കേട്ടാ. പൂജ വയ്പ്പിനും പൂജ എടുപ്പിനൊക്കെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു ഷോപ്പ് ഓപ്പൺ ആണോ എന്ന്. ഓപ്പൺ ആണ് കേട്ടോ കുട്ടികളെ. ഇത് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചിട്ട് ഇങ്ങനെ നിലത്ത് വെച്ചിട്ടും കൂടെ പ്രസാദ് പിന്നെ കാണിച്ചു തരും. പിന്നെ വെവൂർ ടൈപ്പ് കേട്ടോ, ഗോപി ടൈപ്പ് അല്ലേ. ഇതും 6.5 അല്ലടാ, 6 പോയിൻറ്റ് അല്ലേ. വെയിറ്റ് ഇല്ല അതിനകത്ത്. 6 പോയിൻറ്റ് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. 5.75 പൗണ്ടൊക്കെ ഉള്ളൂ. 5.75 പൗണ്ടിൻ്റെ ഗോപി മാലയാണ്. കഴിഞ്ഞ ദിവസം രശ്മിയുടെ എൻ്റെയും വീഡിയോ ഒക്കെ ഞാൻ FBയിലിട്ടിരുന്നു, കാണാത്തവർ പോയി കാണണേ. കാരണം രശ്മി പറഞ്ഞു, ചോദിക്കുന്നു, ചേട്ടാ എത്ര പേര് കണ്ട്, എത്ര പേര് കണ്ടെന്ന്. ഞാൻ പറഞ്ഞു കുറച്ച് പേരെ കണ്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇത് ഓക്കെ അല്ലേ, ചെറ്റനാടിൻ്റെ സൂപ്പർ കളക്ഷൻ. പിന്നെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളക്ഷൻ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ 6.5 പൗണ്ട് അല്ലേ, 6 പൗണ്ടിൻ്റെ വരുന്ന കളക്ഷനാണ്. 6 പൗണ്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. വെള്ള ഡ്രസ് ഇട്ടുണ്ടോ ഈ കളക്ഷൻ പ്രസാദ്, ഒന്ന് കാണിക്കണമെന്ന് ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടാ ഇത് കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതാണ്. ലക്ഷ്മി ഉണ്ട് കേട്ടോ ഇവിടെ, ലക്ഷ്മി. എൻ്റെ രശ്മിയെ പോലെ തന്നെ എല്ലാത്തിലും ലക്ഷ്മി ഉണ്ടല്ലോ ദൈവമേ. നന്നായി. കൂടുതലും ട്രഡീഷണൽ വെഡ്ഡിങ് സെറ്റാണ്, അല്ല ലക്ഷ്മി ഇല്ലാത്തതും ഉണ്ട്. രശ്മി ലക്ഷ്മിയും കൂടെ ചേർന്ന് ലക്ഷ്മി തന്നെ രശ്മി. പിന്നെ ഇത് അല്ലേ, ഇത് എത്ര ഉണ്ട് മോനെ? ഇതും 6.5 പൗണ്ടാണേ. എന്നിട്ട് ഇത് വെറൈറ്റി ഉണ്ട് കേട്ടോ സംഭവം. കുറച്ചുകൂടി ലെങ്ത് കൂടെ ഉണ്ടോന്നുണ്ടല്ലേ, വീതിയുണ്ട് അല്ലേ. പ്രസാദ് ചേട്ടൻ പറഞ്ഞു വീതിയുണ്ട്, അപ്പൊ കെ കെ ചേട്ടനും പറഞ്ഞു എനിക്ക് ശരി വീതിയുണ്ട്, കുഴപ്പമില്ല. ശരിയല്ലേ, കാണാമോ? കണ്ടൂടെ, കാണാൻ പറ്റുന്നുണ്ട് നല്ലോണം, കറക്റ്റല്ലേ, ക്ലിയർ അല്ലേ ഏടാ. ഓക്കെ, 6.5 പൗണ്ടിൽ ഇങ്ങനെ അടുങ്ങി കിടക്കണേ കേട്ടാ. ഇങ്ങനെ തറയിൽ വെച്ചുകൂടെ കാണിച്ചു കൊടുക്കണേ പ്രസാദ്, തറയിലല്ല ഇവിടെ വെച്ചുകൂടെ കാണിച്ചു കൊടുക്കണേ, ഇതിപ്പോഴല്ല ഞാൻ പറയുമ്പോൾ മതിയേ. പിന്നെ മാങ്ങ അല്ല, മാങ്ങ അല്ലല്ല, ഇത് വേറൊരു ടൈപ്പ് അല്ലേ. ഇത് നമ്മൾ കാണിച്ച് നേരത്തെ കാണിച്ച്, ഇത് വേറൊരു ടൈപ്പ്. ഇതിൻ്റെ ഒരുപാട് സെറ്റുകളുണ്ട് കേട്ടോ കുട്ടികളെ. ഇതും 6 പൗണ്ടാണ് മാങ്ങ. അത് കുറച്ച് ഇവിടെ കട്ടിയുണ്ട് കേട്ടോ, ഈ വർക്ക് കട്ടി വർക്കാണ്, അതുകൊണ്ടാണ് 6 പൗണ്ട്. അല്ലെങ്കിൽ ഇത് 5.5 പൗണ്ടിൽ 5 പൗണ്ടിലൊക്കെ നമുക്ക് ചെയ്യാം. ലെയർ മാലയും കൂടെ രണ്ടൊന്ന് പീസ് കാണിക്കാമേ, കാരണം ഇത് വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അല്ല ചില സംശയം വരുവേ, കാരണം ചിലപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഇത് വെയിറ്റ് കൂടുതൽ കാണുമ്പോൾ ഇത് വെയിറ്റ് കുറയുമ്പോൾ ഈ ചേട്ടൻ വെറുതെ പറയുന്നതാണോ എന്നൊക്കെ ആൾക്കാരൊക്കെ തോന്നലുണ്ടാവാം. കാരണം ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് കൊടുത്തേക്കണുണ്ട്, 51 ഗ്രാം കൊടുത്തേക്കുന്ന. ഇതിനകത്ത് 1 ഗ്രാം 900 മില്ലി സ്റ്റോണുണ്ട്, പിന്നെ 49 ഗ്രാം, 6.48, 6 പൗണ്ടിനും 1 ഗ്രാമും കൂടിയാണ് ഇതുള്ളത് കേട്ടോ. എന്നിട്ട് 6.5 പൗണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത് അല്ലേ. അപ്പോൾ എന്ത് സത്യസന്ധ, സത്യമല്ലേ വേണ്ട. ഇത് ഞാൻ പറഞ്ഞത് വേണ്ട, നോക്കോ വേണ്ട. ഇത് ഞാൻ പറഞ്ഞത് 47 ഗ്രാം ഉണ്ട്, 1 ഗ്രാം 200 മില്ലി അതിൻ്റെ സ്റ്റോണിൻ്റെ വെയിറ്റ് കഴിഞ്ഞിട്ട് 46 ഗ്രാം എന്ന് പറയുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ, 5.75 പൗണ്ടാണ്. എന്ത് സത്യസന്ധ, അല്ല കറക്റ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ചെറ്റനാടിനെ കുറച്ച് മേക്കിംഗ് ചാർജ് കൂടുതലാണ്, കേരള വർക്കിനെ അപേക്ഷിച്ചിട്ട് മേക്കിംഗ് ചാർജ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ വേറൊരു സൂപ്പർ ടൈപ്പ് മാല കേട്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കളക്ഷനെ. കാരണം ഇതിൻ്റെ മുകളിൽ മുത്ത്, താഴെ മുത്ത്, ടോട്ടലി മുത്ത്, അടിപൊളി. ഇത് ഫസ്റ്റ് ചോക്കറായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇറപ്പോടെറുപ്പ് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ ഉണ്ട് ഇറപ്പോടെറുപ്പായിരിക്കും. കാരണം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നെക്ലസ്സാണ്. കാരണം ഞാൻ ഇത് നേരത്തെ ഇത് ഈ ടൈപ്പ് എൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കൊള്ളാമോ? കാണാൻ പറ്റുന്നുണ്ടാ? എങ്ങനെയുണ്ട്?
ഇതെന്ന് പറയുമ്പോൾ വെയിറ്റ് പറയണ്ടേ, ഞാൻ 26 ഗ്രാം, 1 ഗ്രാം 350 mL സ്റ്റോൺ കഴിഞ്ഞിട്ട് നോക്കിക്കോ, 26 ഗ്രാമാണ്, 1 ഗ്രാം 350 mL സ്റ്റോൺ കഴിഞ്ഞിട്ട് 25 ഗ്രാം അല്ലെ, 3 പവൻ കഴിഞ്ഞിട്ട് 1 ഗ്രാമും കൂടി കേട്ടാ, മനസ്സിലായ? അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരികൾക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുത്തിട്ട് അവരൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇത് സെയിലായിട്ട് പോകുമ്പോൾ എന്നെ പഞ്ഞിക്കിടാനായിട്ടല്ലേ അയച്ചു കൊടുത്തോട്ടെ, ചുമ്മാ പറയണ കേട്ടാ. കാരണം ഓരോ ടൈമിൽ വരുന്ന ഓരോ കളക്ഷൻസാണ്. ഇതിപ്പം വന്നിട്ട് രമണി ചേച്ചിയുടെ മോള് അനുപമ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ കളക്ഷൻ ആ കൊച്ചിനും വേറെ കൊച്ചിന് കിട്ടത്തില്ല, അവൾ വരുമ്പോൾ ഇതായിരിക്കും കിട്ടുന്ന, ചിലപ്പോൾ അത് അതിനെക്കാട്ടി ഭംഗിയായിരിക്കും. 3.5 പവനേ ഉള്ളൂ. രശ്മി, രശ്മി ഉണ്ടോ? രശ്മി എൻ്റെ പെണ്ണല്ലേ. ആതിര വരുമ്പോൾ ചിലപ്പോൾ ഈ കളക്ഷൻ ആയിരിക്കും കിട്ടുന്ന അല്ലേ. ആതിര വരുമ്പോൾ പൊന്നാതിര വരവായി. അപ്പോൾ ഇത് എത്ര പോനാണെന്നറിയാമോ? 28 ഗ്രാമാണ്. 28 ഗ്രാം സ്റ്റോണ് കൂടെ കഴിഞ്ഞിട്ട് 27 ഗ്രാം വരും. 27 ഗ്രാം 400 mL കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീതിയുണ്ട് ഇതിന്. ഇത് വളരെ നല്ലൊരു ഇതാണ്. ഏത് സിനിമയിൽ സുരാജ് വെഞ്ഞാറോട് പറയണത് നല്ല നല്ല കളക്ഷനാണ്. അല്ലെ, നമ്മളൊന്നും അഴുക കളക്ഷൻസ് എന്ന് പറയത്തില്ല, എല്ലാം നല്ലതെന്ന് തന്നെ പറയുള്ളൂ. അത് അങ്ങനെയും കൂടെ ഉണ്ട് കാര്യങ്ങൾ. ഏതെങ്കിലും ജ്വല്ലറിക്കാരൻ സ്വർണ്ണം എടുത്ത് വെച്ചിട്ട് ഇത് കൊള്ളത്തില്ല എന്ന് പറയൂ? അത് എനിക്ക് തന്നെ ഞാനും. പിന്നെ എന്ന് പറയുമ്പോഴേ ഇതൊന്ന് കാണിച്ചു കേട്ടെ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് പാലക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാലക്കല്ല, റൗണ്ട് കാശിൽ പാലക്കാണൊക്കെ വന്നിട്ട് റൗണ്ട് പാലക്ക അല്ലേ, ആ ടൈപ്പ് പച്ചക്കല്ലൊക്കെ കൊടുത്തിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ട് ട്രഡീഷണലായിട്ട് വരുന്ന ഇതുപോലത്തെ കുറച്ച് കളക്ഷൻസിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യണം എന്ന് പ്രസാദ് ചേട്ടനും കെ കെ ചേട്ടനൊക്കെ പറഞ്ഞപ്പോൾ, എൻ്റെ കൂടെ പറഞ്ഞപ്പോൾ കെ കെ ചേട്ടൻ അങ്ങ് സമ്മതിച്ചു കുറച്ച് വീഡിയോ ചെയ്യാമെന്ന്. സോറി, ഞാനല്ലോ കെ കെ ചേട്ടൻ. അപ്പോൾ ഇതെടുത്താണ് മോനെ, ഇത് അടുത്തൊന്ന് കാണിച്ചാണ്. ഇത് 6 പവനുണ്ടോ? സോറി, 6.75 പവനുണ്ടേ, അല്ല 6.25 പവനുണ്ടേ. വെയിറ്റ് സ്റ്റോണിൻ്റെ കഴിഞ്ഞിട്ട് 6.25 പവനുണ്ടേ. നല്ല ലെങ്ത് ഉണ്ട്, കാശുണ്ട്, എല്ലാം ഉണ്ട്. ട്രഡീഷണലി ഭയങ്കര ലുക്കായിട്ടുള്ള മാലയാണ്. ഒരു പക്ഷേ നേരത്തെ കാലത്ത് ഈ കല്യാണം കഴിക്കാൻ പോണ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്ന കളക്ഷൻസ് ആയിരിക്കും നേരത്തെ ട്രഡീഷണലി ഓർണമെൻസിൽ ഉണ്ട്. അവർക്കൊക്കെ ഉണ്ടാ, അവർ ഇട്ടിരുന്ന. ഇപ്പോൾ പെങ്കൊച്ചിൻ്റെ അമ്മൂമ്മയൊക്കെ ഇപ്പോൾ കടയിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അയ്യോ നേരത്തെ കണ്ട എനിക്ക് ഉണ്ടായിരുന്ന കളക്ഷൻസൊക്കെ ആണല്ലോ ഇപ്പോൾ ട്രെൻഡായിട്ട് വന്നേക്കണേന്ന് പറയുമ്പോൾ അല്ലേ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ. ശരിയാണ്, അടുത്തവാ. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ 24 ഗ്രാം, 23 ഗ്രാം, 2.75 പവന്, 3 പവനാകത്തേ ഉള്ളേ. വെയിറ്റൊക്കെ സ്ഥലത്തിന് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇതൊക്കെ നമ്മുടെ പണിക്കാരെ സമ്മതിക്കണല്ലേ. ശരിയല്ലേ, സൂപ്പർ കളക്ഷൻസ്, സൂപ്പർ ഓഫ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇൻ രാജ്കുമാരി. ഓക്കെ, അങ്ങനെയല്ലേ ഇംഗ്ലീഷിൽ, അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആവണമല്ലോ. അപ്പോൾ ഇതൊക്കെ പറയാം, ഇംഗ്ലീഷ് അറിയാമെന്നുള്ള കുഞ്ഞുങ്ങളാണ് ടോട്ടലി ഉള്ളത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല. ഇത് ഞാൻ നോക്കിയിരുന്നു കേട്ടോ, 3 കാലം അത് ടാഗ് ഇതിനകത്തില്ലാത്തതുകൊണ്ട് പുതിയ വന്നൊരു കളക്ഷനാണ്. എങ്ങനെയുണ്ട് പിച്ചിയിൽ? ചെട്ടനാടിൻ്റെ പിച്ചി പൊളി തന്നെ കേട്ടോ. ഇതിൽ മറ്റേ വർക്കുണ്ട് കേട്ടോ. എന്താ പറയല്ലോ എൻ്റെ, ഇതെന്താ പറയല്ലോ, മാറ്റ് ഫിനിഷ് അല്ലേ, മാറ്റ് ഫിനിഷ്, മാറ്റ് ഫിനിഷോട് കൂടി ഇവിടെ അങ്ങനെ സ്റ്റോണൊക്കെ വെച്ചിട്ട് ചെറ്റനാടിൻ്റെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. ലൈറ്റ് വെയ്റ്റ് അല്ലേ അല്ലേ, ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് എന്ന് പറഞ്ഞ് എനിക്ക് എഴുതി അറിഞ്ഞുകൂടെ കേട്ടോ. അതാണ് അതിനെക്കാട്ടിയും വലിയ വിഷയം, അറിയാമെന്നുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞിരണേ. പിന്നെ ഈ കാശ്, ഓ അതിനെക്കാട്ടിയൊക്കെ എനിക്ക് ഈ 3 എണ്ണം ഇഷ്ടപ്പെട്ട. അതിച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ടാണോ ഇഷ്ടപ്പെടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് ഇല്ല, 26 ഗ്രാമേ ഉള്ളൂ, 27 ഗ്രാമേ ഉള്ളൂ. അടുക്ക് കാശ് കൊള്ളാം. പിന്നെ ഇതൊക്കെ വേറെ ടൈപ്പ്. പിന്നെ ഇവിടെ കുറച്ച് വിജയദശമിയൊക്കെ ആയത് കാരണം കുറച്ച് മാലകൾ അജീഷേട്ടൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിരിക്കുന്നത് നല്ല സെറ്റാണ്. അജീഷേട്ടൻ നമ്മുടെ ഷോപ്പിലെ മാനേജറാണ്, പുള്ളിക്കാരനാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് തന്നത് എനിക്ക്. നഗാസിൻ്റെ കളക്ഷൻസും ഒക്കെ വളരെ എല്ലാ കഴിവുകളോടും കൂടിയ 10 നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ചേട്ടനാണ് അജീഷേട്ടൻ. ഷോപ്പിൽ വരുമ്പോൾ അജീഷേട്ടനെ തിരക്കണം. നമ്മുടെ ഷോപ്പിലെ സ്വന്തം മാനേജറാണ്, ഞാനും മാനേജർ തന്നെയാണ്, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാനും മാനേജറാണ്, അജീഷേട്ടനും മാനേജറാണ്, ബാക്കി കാര്യങ്ങൾ കൂടുതലും നോക്കുന്ന അജീഷേട്ടനാണ് ഷോപ്പിൽ. ഓക്കെ, പിന്നെ ഇത് അജീഷേട്ടൻ സെറ്റ് ചെയ്തെന്ന് തന്നെയാണ്, അദ്ദേഹം നല്ല രീതിക്ക് അത് ക്ലിയർ ചെയ്ത് എനിക്ക് തന്നിട്ടുണ്ട്. ഞാനും പോയിരുന്നു സെറ്റ് ചെയ്തു, ഞാൻ സെറ്റ് ചെയ്തത് ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഞാൻ കൂടുതൽ ഇതുപോലുള്ള നമ്മളിപ്പോൾ കാണിച്ചില്ലേ ഇങ്ങനെ നിലത്ത് വെച്ചും എൻ്റെ ഷട്ടിൽ വെച്ചും കാണിച്ചില്ലേ, ആ ഐറ്റംസാണ് ഞാൻ എടുത്തത്. അജീഷേട്ടൻ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ വെറൈറ്റി ആയിട്ട്. കൊള്ളാമല്ലേ, ഈ സ്വർണ്ണത്തിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് ഒരു സംഭവം തന്നെയല്ലേ. ഇതിൻ്റെ സെറ്റിൻ്റെ വെയിറ്റുകളെ ചേട്ടാ നോക്കിയില്ല, അതുകൊണ്ട് പറയുന്നില്ല, ആരും പൊങ്കാലിട്ടുള്ളല്ലേ. അപ്പോൾ എത്ര മിനിറ്റായി മോനെ? 10 മിനിറ്റ് കൊണ്ട് ഒരു ആശയദാരിദ്ര്യം ഇല്ലായിരുന്നു പറയാനായിട്ട് അല്ലേ. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നു എന്നൊന്ന് ഞാൻ കരുതുന്നു. പിന്നെ നല്ല നല്ല കളക്ഷൻസാണ്,
വെറൈറ്റി ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ്. എല്ലാ ഷോപ്പുകളുടെ സ്വർണങ്ങളും 9/6 ഹോൾ മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല സ്വർണം തന്നെയാണ്. എൻ്റെ മാത്രമല്ല, എവിടെ നിന്ന് വാങ്ങിച്ചാലും BIS ഹോൾ മാർക്ക് ആയിട്ടുള്ള ഗോൾഡ് ബില്ലോടുകൂടി ചോദിച്ച് വാങ്ങിക്കുക. ബില്ലില്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ്. GST ഈസ് ഇമ്പോർട്ടൻറ്റ്, വെരി ഇമ്പോർട്ടൻറ്റ്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾക്ക് ആനയെ വാങ്ങിക്കാമെങ്കിൽ ചെറിയൊരു തോട്ടിയും കൂടെ വാങ്ങിക്കണ്ടേ? കാരണം ബില്ലോടുകൂടിയേ വാങ്ങിക്കാവുള്ളൂ എവിടെ നിന്ന് വാങ്ങിച്ചാലും. കാര്യം ബില്ല് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വരും കാലഘട്ടങ്ങളിൽ അത് പലരും മറച്ചു വച്ചിട്ട് അല്പലാഭത്തിന് വേണ്ടി പെരും ചേതം എടുത്ത് വയ്ക്കരുത്. ബില്ല് ചോദിച്ച് വാങ്ങിക്കുക എന്നുള്ളത് ആ കടയിലെ അല്ല എടുക്കാൻ വരുന്ന കസ്റ്റമറിൻ്റെ അവകാശമാണ്. ഞാൻ ആദ്യം പറയേണ്ട കാര്യമായിരുന്നു, മറന്നുപോയി, ബില്ല് ചോദിച്ച് വാങ്ങിക്കുക. കാരണം ഒരു സാധനം നമ്മൾ സ്റ്റോണുള്ള എടുത്തു കഴിഞ്ഞാലും സാധനത്തിന് ഡാമേജൊക്കെ പറ്റിക്കഴിഞ്ഞാലും അതെല്ലാം സാധനം മോഷണം പോയി കഴിഞ്ഞാലും അതുമാത്രമല്ല പല പല കാരണങ്ങൾക്കും ബില്ല് ആവശ്യമായിട്ട് വരും. ഇനി വരും കാലഘട്ടങ്ങളിൽ സ്വർണം വിൽക്കാനായിരുന്നാലും ബില്ല് കളഞ്ഞു പോയാലും ഷോപ്പിൽ നിന്ന് നമുക്ക് എടുക്കാം. റെക്കോർഡിക്കലിയാണ്, റെക്കോർഡിക്കൽ ആണ് അല്ലേ. അപ്പോൾ ബില്ല് മസ്റ്റായിട്ടും ചോദിച്ച് വാങ്ങിക്കുക. GST പുതിയ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ബില്ലില്ലാതെ തരാം എന്ന് സ്വർണം പറയുമ്പോൾ വഞ്ചിക്കപ്പെടാതിരിക്കുക. ബില്ലോടുകൂടി തന്നെ വാങ്ങിക്കുക. കാരണം ഞാൻ എല്ലാ കസ്റ്റമർ വാങ്ങിക്കുമ്പോഴും എൻ്റെ ചോദിക്കും GST ഇല്ലാതെ തരാൻ പറ്റുമോ എന്ന്. ഞാൻ പറയും കള്ളക്കടത്തില്ല എന്നേ പറയുള്ളൂ. കാരണം കള്ളക്കടത്തിലൂടെ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സർക്കാർ പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചിട്ടാണ് നമ്മൾ ഷോപ്പുകൾ തുറക്കുന്നതും നടത്തിക്കൊണ്ട് പോകുന്നതും. GST ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ആധികാരികമായിട്ട് ലാസ്റ്റ് പറഞ്ഞു തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരും കാലഘട്ടങ്ങളിൽ GST ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ്, ഇപ്പോഴും സ്ട്രിക്റ്റ് ആണ്, വളരെ സ്ട്രിക്റ്റ് ആണ്. എന്നാലും പലർക്കും അറിഞ്ഞിട്ടില്ല എന്താണ് അതിൻ്റെ കാരണങ്ങൾ കാര്യങ്ങളെന്നൊന്നും. മിക്കുള്ള 90% കടകളും GST ആണെന്ന് ഞാൻ കരുതുന്നുണ്ട്. എന്നാലും അതില്ലാതെ വാങ്ങിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, താങ്ക്സ്, ബൈ ബൈ.